Hey guys, welcome back to Lijo Lonappan YouTube channel. Dialogue Chippy-ne. Chippy-ke arilla endha sambhavam. Ivu parney Chippy cheyan sammadikkum ennu ennikarayan malla. Enne kondu cheyan pattunnathaanengi njan cheyidirikkum. Chippy-de bag njan eduthundu. Idinattu endokke ullu ennu innu njan ivide thurakkum. Rubber aanu. Tamasha kalikkum. Illa evadu nannu njan parayilla. Idu endina? ആണുങ്ങൾ യൂസ് ചെയ്യുന്ന സാധനമാണ് മക്കളെ. എന്താണ് വിശേഷം? എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ ഇന്നത്തെ ഇൻട്രസ്റ്റിംഗ് ചലഞ്ചിലേക്ക് കടക്കണേക്കാൻ മുമ്പ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യം ഞാൻ കാണിച്ചു തരും. ആക്ച്വലി ഇത് ഞാനല്ല, ചിപ്പിയാണ് പറഞ്ഞു തരേണ്ടത് നിങ്ങൾക്ക്. പക്ഷെ ചിപ്പി എന്നോട് പറഞ്ഞ് ഞാൻ കാര്യം ഓക്കെ എന്നാൽ നമുക്ക് ഒരു വീഡിയോയുടെ ഇതിൽ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്ലാൻ ചെയ്തതാണ്. ചിപ്പി, യെസ്, നീ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് കാണിച്ചു കൊടുക്കും. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് കേശി ഹെയർ ഓയിൽ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 3 മന്ത്സ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്. ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം ഡാൻഡ്രഫ് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യും. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ചിപ്പിയുടെ അടുത്ത് ഡാൻഡ്രഫിന് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും അന്വേഷിക്കുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞ്. നമ്മൾ ഒരുപാട് അങ്ങനെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഹെയർ ഓയിൽ, കേശി ഹെയർ ഓയിൽ ആക്ച്വലി ചിപ്പി ഒരു 3 മാസം എന്തോ ആയില്ലേ, 3 മാസം മുമ്പായിട്ട് കിട്ടിയതല്ലേ, അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. നല്ല റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടി. നമ്മളൊരു യൂസ് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഒരു 3 മാസം ചിപ്പി യൂസ് ചെയ്ത് നോക്കി. അങ്ങനെ അവരുടെ പ്രോഡക്റ്റ് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് നമ്മുടെ എയർപോർട്ടിനടുത്ത്, നെടുമ്പാശ്ശി എയർപോർട്ടിനടുത്ത് ബദ്രീനാഥ് ആയുർവേദിക് ഹോസ്പിറ്റലാണ്. 48 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു ആയുർവേദിക് ഹോസ്പിറ്റൽ ഗ്രൂപ്പാണ്. അവരാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ ആയുർവേദിക് പ്രോഡക്റ്റിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ അമ്മമാരോട് ചോദിച്ചറിയാൻ പറ്റും. ഒരു സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ലാത്ത ഒരു കാര്യമാണ് ഈ ആയുർവേദിക്. നമ്മൾ ഈ ആയുർവേദിക് ട്രീറ്റ്മെൻ്റ് എല്ലാം ആൾക്കാർ അതിൻ്റെ റിസൾട്ട് വൈകുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് ചൂസ് ചെയ്യാത്തത്. പക്ഷേ അതിന് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. അപ്പം ഇങ്ങനത്തെയൊക്കെ പ്രോഡക്റ്റ്സ് നമ്മൾ ഇപ്പോൾ തലയുടെ ആയാലും ഫേസിൻ്റെ ഫേസ് പാക്ക് ഉണ്ട്, നമ്മൾ ഫേസ് പാക്ക് മേടിച്ചിട്ടില്ലേ, ഡെയിലി ഫേസ് പാക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ, ആയുർവേദിക് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുമ്പം റിസൾട്ട് പതുക്കെ ആയാൽ പോലും അതിനൊരു സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. അത് വലിയ നല്ലൊരു കാര്യമല്ല. പിന്നെ ഇവരുടെ ഒരു പുതിയ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കോളസ്റ്റ് എൻഡ് ഹെർബലി ടച്ച് ആണ്. ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്, അവരുടെ വെബ്സൈറ്റൊക്കെ ഞാൻ അവിടെ കൊടുക്കാം. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം കൊളസ്ട്രോള് നല്ലൊരു മരുന്നാണ്. മരുന്നല്ല ഇത്, ശരിക്കൊരു കഷായമാണ്. ഇത് വെള്ളത്തിൽ 15 മില്ലി വെള്ളത്തിൽ ചാലിച്ച് നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുക, അത്ര ഉള്ളൂ. മണ്ണം കുറയാം, വയറുള്ളവർക്ക് യൂസ്ഫുള്ളാണ്. അങ്ങനെ ഒരു സമയം ഇപ്പോൾ ജിമ്മിലും വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഈ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ചാലിച്ച് കുടിച്ചാൽ മതി, അത്ര ഉള്ളൂ. അപ്പോൾ ഇത് ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാന്ന്. മാത്രമല്ല ഇവരുടെ വെബ്സൈറ്റിൽ എനിക്ക് തോന്നുന്നു 40 പ്രോഡക്ട്സോളം അവൈലബിളാണ് ഇവർ മാനുഫാക്ചർ ചെയ്യുന്ന പ്രോഡക്ട്സ്. അത് മാത്രമല്ല, ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഹെർബലി ടച്ച് എന്ന് പറഞ്ഞ്. ആ യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും ഓരോ ഡോക്ടേഴ്സിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്, ഓരോ അസുഖത്തെ പറ്റിയുള്ള ഇത് വീഡിയോസ്. പിന്നെ അവരെ നമുക്ക് ഓൺലൈൻ കൺസൾട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു കൺസൾട്ടേഷൻ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് രീതി അനുസരിച്ച് 400-500 രൂപയൊക്കെ ഓരോ കൺസൾട്ടേഷന് ഒരു ഡോക്ടർക്ക് കൊടുക്കണം. ഇവർ ഫ്രീ സൗജന്യമായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൺസൾട്ട് ചെയ്യാൻ പറ്റും ആയുർവേദിക് ഡോക്ടേഴ്സിനെ, നമ്മുടെ ബദ്രീനാഥ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെ. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ യൂട്യൂബ് ചാനൽ ഇവിടെ കാണിക്കുന്ന ചാനൽ, അതായത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ വാട്സപ്പിലിട്ട് ആ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ സമ്മാനങ്ങൾ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു പോസ്റ്റർ ഉണ്ട്, ആ പോസ്റ്റർ ഞാനിവിടെ സൈഡിൽ കാണിക്കാം. ആ സമ്മാനങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടാവും, നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇത്രമാത്രം ചെയ്താൽ മതി, ശ്രദ്ധിച്ച് കേൾക്കുക. ഇവരെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ പോവുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ വാട്സപ്പിൽ അത് സ്റ്റാറ്റസാക്കി ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതും ഒരു ഇൻട്രസ്റ്റിംഗ് പരിപാടിയായിട്ട് തോന്നിയില്ലേ? യെസ്. അപ്പം ഈ 2 പ്രോഡക്റ്റുകൾ, ഒരു ഫേസ് പാക്കും കൂടി ഉണ്ട്. ഈ 3 പ്രോഡക്റ്റുകളാണ് നമ്മൾ ഇപ്പം പിന്നെ ഫിക്സ് ചെയ്ത്. ഇപ്പം ഹെയർ ഓയിൽ ചിപ്പി എനിക്ക് തോന്നുന്നു 2-3 മാസമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇവൾ എന്നോട് പറഞ്ഞത് ഞാൻ എന്തായാലും വെയിറ്റ് ലോസിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ വീഡിയോ കാണുന്നതാണല്ലോ. അപ്പോൾ ഈ സാധനം യൂസ് ചെയ്യുന്ന ഇവർ വെബ്സൈറ്റ് നോക്കിയിട്ടാണ് എന്നോടും പറഞ്ഞത്. അപ്പോൾ അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചത്.
അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലുള്ള ആയുർവേദിക് മെഡിസിൻസ് വാങ്ങാനായിട്ട് നിങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി. ഹെർബൽ ടച്ച് ആണ് ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അവർ സാധനങ്ങൾ എത്തിക്കും. അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ മേ ബി സമ്മാനം കിട്ടും അല്ലേ? നമുക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. അപ്പം അത്രേ ഉള്ളൂ, ഇനി നമ്മുടെ ഇന്നത്തെ ചലഞ്ചിലേക്ക് കടക്കാം. Okay guys, welcome back to Lijo Lonappan YouTube channel. So, കുറെ നാളുകൾക്ക് ശേഷം ഒരു ചലഞ്ചുമായിട്ട്, ചലഞ്ച് ആണോന്നും എനിക്കറിയില്ല, എന്നോട് പിടിച്ചിരുത്തിയിട്ടുണ്ട്. എന്താ സംഭവം ഒന്നും എനിക്കറിയില്ല, ഇതുവരെ എൻ്റെ അടുത്ത് ചലഞ്ചും പറഞ്ഞിട്ടില്ല, എന്നോട് പിടിച്ചിരുത്തിയിട്ടുണ്ട്. എനിക്കും അറിയില്ല എന്താ സംഭവം. ഡയലോഗ് ജിപ്പിയുടെ സംഭവം ഞാൻ പറയാം. ഒരു ഒരു ചലഞ്ചാണ്, പക്ഷേ ഡെയിലി വ്ലോഗ് ചെയ്യണേക്കാൾ മുമ്പാണ് നമ്മൾ ചലഞ്ച് ഷൂട്ട് ചെയ്തത്. അതിനുശേഷം ഇനി ഇരുന്നിട്ടുള്ള പരിപാടി ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ കുറേ പരിപാടികൾ നടന്നു. സാച്ചി ഡിസൈൻസ് സ്റ്റാർട്ട് ചെയ്തു. സാച്ചി ഡിസൈൻസിൻ്റെയാണ് ഈ ഡ്രസ്സ്. സാച്ചി ഡിസൈൻസ് മീൻസ് ചിപ്പിയുടെ ഒരു ഇൻസ്റ്റാ പേജാണ്. ഇതിനിവിടെ കാണിച്ചേക്കണം. ഓൺലൈൻ ഷോപ്പിംഗ് ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞു, അങ്ങനെ ബാക്ക് ടു ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, കഴിഞ്ഞ ദിവസം ആലോചിച്ചു, കുറേ നാളായില്ലേ ചലഞ്ച് ചെയ്തിട്ട്. ചിപ്പിക്ക് അറിയില്ല എന്താ സംഭവം എന്ന്. ഇത് പറഞ്ഞു കഴിഞ്ഞിപ്പി അത് ചെയ്യാൻ സമ്മതിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഞാൻ ഒരുക്കി കൊണ്ടുവന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യം തന്നെ ചിപ്പി എനിക്ക് സത്യം ചെയ്തു തരാം, ഞാനിവിടെ പറയുന്ന ചലഞ്ച് നീ ചെയ്യാൻ ഓക്കെയാണ് എന്ന്. എന്നെയും കൊണ്ട് പറയണ, എന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. ആ സത്യം, ആ സത്യം, ആ സത്യം, ആ സത്യം ഇല്ല. ഞാൻ പറയുന്ന ചലഞ്ച് ചെയ്യാൻ പറ്റണം, ചെയ്യാൻ പറ്റും, സിമ്പിളാ. എന്ത് പെർമിഷൻ കിട്ടിയാൽ മതി. ാണ് എന്നാൽ പോലും സാധാരണ ഈ ചലഞ്ച് എല്ലാവരും ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം അതിൻ്റെ അകത്ത് എന്തായിരിക്കും എന്ന്. വേറെ ഒന്നുമില്ല, ചിപ്പിയുടെ ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ചിപ്പിയുടെ ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത് എന്ന് ഇന്ന് ഞാനിവിടെ തുറക്കും. വേണ്ട, സമ്മതിച്ച് തന്ന ചലഞ്ചാണ്. ഞാൻ കുറച്ച് സാധനങ്ങൾ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റാം. ഒന്നും മാറ്റാൻ പറ്റില്ല. ചിപ്പി ഒരാഴ്ച വീട്ടിൽ പോയിക്കായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം, അപ്പം എനിക്ക് തോന്നി ബാഗിൽ എന്തെങ്കിലുമൊക്കെ കാണുന്നു. ഏലക്കൊക്കെ ഇരിപ്പിട്ടോ, മണം ഉണ്ടല്ലോ. വീട്ടിൽ നിന്ന് ഏലക്ക കൊണ്ട് വന്നിരുന്നു, ഏലം പറയിട്ടായിരുന്നു, മറന്നുപോയി. അപ്പം ഞാൻ തുറക്കാൻ പോണ്. ആദ്യം കിഷ് എന്ന് പറയുന്ന ഒരു ബാഗാണ് കിഷ്. ഇത് എന്ന് വാങ്ങിച്ച ബാഗാണ് കിഷ്. അപ്പൊ ഞാൻ തുറക്കാൻ പോണ്. ഫസ്റ്റ് നമുക്ക് സൈഡിൽ ഒരു കള്ളി ഉണ്ട്. സൈഡിൽ ഞാൻ ഗുളിക, ആസ് യൂഷ്വൽ ഗുളിക. അത് ചിപ്പിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ അപ്പ ഗുളിക കഴിക്കണം. ഇപ്പൊ കുറെ പേര് പറയും അങ്ങനെ ഗുളിക കഴിക്കരുത്, ശരിയ ഗുളിക കഴിക്കരുത്. ഈ സ്ട്രിപ്പില് ഇത് വിക്കോറിലാണ്. 3, 4, 5, 6, 7, 8, 9, 10 ഗുളിക ഉണ്ടായിരുന്നു. 2.5 ബാലൻസ് കൊടുക്കാം വിക്കോറിൽ. എന്നിട്ട് പാരസെറ്റമോൾ പിന്നെ അതെ ഇൻഹേലർ ഇൻഹേലർ ഞാനെന്താ ഡോക്ടർ. ഹലോ ഹലോ, ഡയലോഗ്സ് ഒന്നും വേണ്ട, ഞാൻ കാണിച്ചോളാം കേട്ടോ. അടുത്ത കള്ളിയിലേക്ക് പോവാം. ആ സൗണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഒന്നുകൂടി അതിനുണ്ട്, വിളിച്ചില്ലേ? ഓ, ഇഷ്ടംപോലെ കാശുണ്ടല്ലോ, കുറെ കാശുണ്ട്. ഇത് എപ്പോഴത്തെ ഇത്രയും കാശ്? വീട്ടിൽ പോയിട്ട് വന്നതിൻ്റെ എനിക്കറിയാം. അല്ല, ആവശ്യങ്ങൾ നമുക്കാണല്ലോ. 500 രൂപയ്ക്ക് ഉണ്ട് ഇത്. ഞാൻ തന്ന 500 അല്ലേ? അതെ, ഞാൻ തന്ന 500. എൻ്റെ പെർഫ്യൂമിൻ്റെ മണമുണ്ട്. ഇവിടുന്ന് പോകാൻ നേരത്തെ വീട്ടിൽ പോകാൻ നേരത്തെ ചേട്ടൻ ഒരു 500 തന്നെയെന്ന്. ഞാൻ ഏത് കണക്കിൽ എഴുതുന്ന ചോദിച്ചപ്പോൾ അത് സാറിന് എഴുതി വെച്ചോന്ന് പറഞ്ഞു. 1000 ഉണ്ട്, 1000 രൂപ. ഞാൻ ഇവിടെ വച്ചേക്കാട്ടല്ല, ഞാൻ ഒന്നും എടുക്കാനില്ല കേട്ടോ. ഞാൻ കാശ് എടുത്തുമ്പോൾ നമ്മൾ കേസ് കൊടുക്കും. ഡാർക്ക് കിസ്സ നല്ല മണമാണല്ലോ. ഹായ്, നല്ല മണം. 24-hour മോയ്സ്ചർ ഡെയിലി നൗറിഷിംഗ് ബോഡി ലോഷൻ. ലോഷൻ പുവർലി മതി, ലോഷൻ ആണ്. ശരി ശരി ശരി, ലോഷൻ. ഇതെനിക്ക് അരുൺ ചേട്ടൻ തന്നതാണ്. 5 വരണം. റബ്ബറാ
റബ്ബർ എന്തിനാ ഏ മേക്കപ്പ് ഇട്ടിട്ട് മച്ചളേന്ന് കുഞ്ഞു രഹസ്യറേ ഉണ്ടെന്ന് അവിടെ ഒന്നുമില്ല അനത്തൊന്നുമില്ല ഒരു കള്ളി കഴിഞ്ഞു ഒരു കള്ളിയെ കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ ഒരു സാധനം ചേട്ടായി ഇത് ഒന്ന് അറിയാം രണ്ട് മൂന്ന് നാല് നാലെണ്ണം കേട്ടോ ക്രിസ്മസിന് ഇത് എന്താ സംഭവം വേണേ ഞാൻ തമാശ എവിടെയാണെന്ന് ഞാൻ പറയില്ല ഞാനൊരു ദിവസം കണ്ട കാര്യമായിരുന്നു പക്ഷെ ഇത് ബാഗിലേക്ക് എടുത്ത് മാറ്റാൻ പാടില്ലേ ചിപ്പിയും രാത്രി ഞങ്ങൾ സ്ഥലത്ത് നിന്ന് വന്നപ്പോ അവിടെ ക്രിസ്മസ് ഡേ ഒക്കെ അലങ്കരിച്ച് വെച്ചിരുന്നു രാത്രി പാതിരാത്രി ആരും ഇല്ല ചിപ്പിയും തനും അവിടേക്ക് പോകണുണ്ടു ബാഗിൽ എന്തോ കുത്തിക്കേറ്റം കണ്ടു ഇങ്ങനെയൊന്നും ചുമ്മാ അറിയില്ലേ ഇത് ആക്ച്വലി തനു എടുത്ത് വലിച്ചു പൊട്ടിച്ചത് ഒരു ട്രീന്ന് ഏ അപ്പൊ ഞാൻ അത് കൈ കിടന്ന സാധനം അവൻ ഒരു ട്രീന്ന് എടുത്തിട്ട് വലിച്ചു കള്ളം കാണിക്കല്ലേ ഇത് ആക്ച്വലി അങ്ങനെ വലിച്ചു പൊട്ടിച്ചതാ എന്നിട്ട് അവനത് എടുത്ത് ബാഗേം എടുത്തു വെച്ചു ഞാനത് എടുത്തു വെച്ചു ചെറിയൊരു മോഷണം അത് മോഷണല്ല കണ്ടവർക്ക് മനസ്സിലാതെ മാറി മാറി ഇതെന്തിനാ സ്വയം രക്ഷിക്കോ എന്നെ നാണം കെടുത്തല്ലേ ചേട്ടാ സ്വയം രക്ഷിക്കുള്ള തോക്ക് ലോഡഡാണോ തനുവിന്റെ തോക്കാട്ടോ ലോഡഡാ ഇത് ചിപ്പിന്റെ അടുത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ യു ആർ അണ്ടർ അറസ്റ്റ് തോക്ക് എനിക്കറിയില്ല ചെലപ്പോ തനുവിന്റെ കളിപ്പാട്ടാണ് എന്തിനാണ് ബാഗിൽ ഇട്ടേണ്ടത് എനിക്ക് അറിയാമല്ല എന്തിനാ കുഞ്ഞുള്ള അമ്മമാർക്ക് മനസ്സിലാവും എന്താണ് ഇത് ഡാസ്ലറിന്റെ ഫൗണ്ടേഷനാ മേക്കപ്പ് ഒരു അന്തിയില്ല ഈ ബാഗിൽ അത് മറ്റേ അലർജി ഡ്രോപ്പ് ഒരു അഞ്ചു രൂപ അഞ്ചു രൂപ കിട്ടിട്ട് അഞ്ചു രൂപ പൈസ ഒക്കെ ഞാൻ ഇവിടെ തന്നെ ചെല്ലട്ടെ മോൻ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ ആ കള്ളി കഴിഞ്ഞു ഇനിയാണ് സെൻട്രൽ കള്ളിയിലേക്ക് നമ്മൾ തുറക്കുന്നത് ഏ സൗണ്ട് കേട്ടോ നിതിനെ പെർഫ്യൂം ഇതെനിക്കിഷ്ടം ഇത് ഏതാണെന്നറിയാമോ മാമരത്തിന്റെ ഓരോരുത്തർക്കും ഓരോ മണം വരുന്നു പെർഫ്യൂം അതെന്റെയാണ് അവൾ എടുത്തു അല്ലേ സത്യം മുഖം നോക്കും കണ്ണാടി ഇതൊക്കെ കോമണാ കാണിക്കണമോ ഇത് ആക്ച്വലി മേക്കപ്പ് ബ്രഷ് ആണ് അത് പോയതാണ് പിന്നെന്തിനാണ് ബാഗിൽ എന്തല്ലേ ഒരു ബാഗിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഇതെന്തത് വരട്ട ചൊറിയല്ലോ ഉണ്ടോ സോഡിയം ആക്ച്വലി ഇതൊരു സ്കിന്നിന് എന്തെങ്കിലും അതാ ചോദിച്ചാ വരട്ട ചൊറി ഉണ്ടോ സ്കിന്നിലാണ് വരട്ട ചൊറി എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് വരട്ട ചൊറി ഉണ്ടോ വരട്ട ചൊറി ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മാന്തും വരട്ട ചൊറി ഉണ്ടോ ചോദിച്ചാ കാണാറുണ്ടെന്നാ പറഞ്ഞ് ചേട്ടാ കഴിഞ്ഞല്ലോ കിട്ടി വീഡിയോ കാണിക്കാൻ പറ്റില്ല അതെന്തോ സാധന നീ എന്തിനൊക്കെ ഇത് ആണുങ്ങളല്ലേ യൂസ് ചെയ്യണേ ആണുങ്ങളല്ലേ കൊണ്ടുവരക്കണേ ആണുങ്ങൾ യൂസ് ചെയ്യുന്ന സാധനമാണ് ഇതെന്തിനു നീ നിന്റെ ബാഗിൽ കൊണ്ടുവരക്കണേ പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ സാധനം ഞാൻ ഇവിടെ പിന്നല്ലേ ചോദിച്ചത് സേഫ്റ്റി പിൻ ഓക്കെ അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ചിപ്പിയുടെ ബാഗിലുള്ളത് വേറെ ഒന്നും ഇന്നത്തില്ല ഞാൻ മാക്സിമം ആരെയൊക്കെ ഞാൻ നോക്കി വേറെ ഒന്നും കണ്ടില്ല എന്തുട്ടുമണ
നല്ല പെർഫ്യൂമിൻ്റെ. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്ന് പറഞ്ഞിട്ട് ചോദിക്കാം, ഇതൊക്കെ എന്താന്ന് സത്യാവസ്ഥ പറയണോ? ഇതെന്തിനായിരുന്നു തനുവിനെ കൊണ്ട് നടക്കുമ്പോ തനുവിനെ പേടിപ്പിക്കണ്ട? അല്ല, അവൻ എന്തെങ്കിലും കളിപ്പാട്ടം കൈ വേണമായിരിക്കും, അപ്പൊ എപ്പോഴെങ്കിലും എടുത്തിട്ടതായിരിക്കാം. ഓക്കെ, അപ്പൊ അത് സോർട്ട്. ഈ പെർഫ്യൂം ആരുടെ? എന്റെ. സത്യം പറഞ്ഞാൽ അത് ആരുടെ കയ്യിലിരിക്കുന്ന അവരുടെ? അങ്ങനെയല്ല, ഇത് എവിടെ നിന്നാണ് നിനക്ക് കിട്ടിയത്? ആക്ച്വലി ഇത് മാമാരത്തിന്റെ വെബ്സൈറ്റിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. മാമാരത്തിന്റെ പ്രൊമോഷൻ ഉള്ളത്. ഇത് ഇത് എവിടെന്നാ കിട്ടിയെന്ന് പറഞ്ഞാല്? അതാ പറഞ്ഞ മാമാരത്തിന്റെ വെബ്സൈറ്റിൽ. ആര് വാങ്ങിച്ചു? വാങ്ങിച്ചത് എന്റെ ഫോണിൽ ഓർഡർ ചെയ്ത് ചേട്ടൻ മേടിച്ചു, പൈസ കൊടുത്ത ചേട്ടൻ. ആക്ച്വലി അത് എന്റെ ഫോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അതും മനസ്സിലായില്ല. ഇത് ഏത് ഡോക്ടർ എന്ന വാർത്ത ചെറിയുടെ മരുന്നാണ്? അല്ല, ഇത് ഗ്ലോ, നമ്മള് കഴിഞ്ഞ ദിവസം പോയില്ലേ ഗ്ലോ യങ് സ്കിൻ ക്ലിനിക്ക്, അവിടുന്ന് എനിക്ക് മറ്റേ സ്കിന്നില് തേക്കാൻ. നിങ്ങൾ ആ വീഡിയോ കണ്ടിരുന്നാ? ചിപ്പിയുടെ മുഖത്ത് ഇഞ്ചക്ഷൻ വെച്ച് ചിപ്പിയുടെ സ്കിന്നിന് എന്ത് സാധനം ചെയ്ത? എന്റെ സ്കിന്നിന്റെ ഒരു മേക്ക് ഓവർ ചെയ്തു, കാരണം ഞാൻ അങ്ങനെ സ്കിൻ ചെയ്യാറില്ലായിരുന്നു. അവിടുത്തെ ഓയിൽമെന്റ്. പിന്നെ നിങ്ങൾ പറയണം ഗൈസ്, ഇതുപോലെ ഗുളിക കഴിക്കരുത്. ഇതിപ്പം ഞാൻ അങ്ങനെ ഗുളിക കഴിക്കാറില്ല, പക്ഷെ എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ഞാൻ ഗുളിക കഴിക്കാതെ അത് പോകില്ല. അതെ, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്ത് ഗുളിക തലവേദനയാണെങ്കിൽ 5 ഗുളിക കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് തീർക്കും. അതാണ് ചിപ്പി. ഇല്ല കേട്ടോ, അങ്ങനെ ഇപ്പൊ ഞാൻ കഴിക്കാറില്ല. ഇൻഹേലർ എനിക്ക് വേണ്ട. ഇത് എന്നിട്ട് മസ്കാര എന്നിട്ട് പറഞ്ഞു ഐലൈനർ. ഐലൈനർ ചെവിയിലൂടാം മുഖത്തൂടാം. ബ്രഷ്. ഇത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. തനുവിനെ കളിപ്പിക്കാറുള്ളൂ. ഇതും റബ്ബർ ഡബർ. പിന്നെ ഇതും എന്തോ വരച്ച ചോറുകൾ വരും. പിന്നെ ഇത് ഇവളുടെ മൂത്ത് ഇവിടെ പുട്ടി. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മണം. ഇത് ഞാൻ എടുക്കും. എന്നാൽ മോഷണം നിങ്ങൾ ശീലമാക്കരുത് കേട്ടല്ലോ. 905 രൂപ അവിടെ ഉണ്ട്, 905 രൂപ. പിന്നെ ഒരു ആർക്കും വേണ്ടാത്ത 5 രൂപ നെയിൽ പോളിഷ് ഉണ്ട്. ഇതാണ് ചിപ്പിയുടെ ബാഗിൽ നിന്ന് ഞാൻ കുറച്ചുകൂടി പ്രതീക്ഷിച്ചിപ്പി. ഏലക്കൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. ഏലക്ക കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ മണമാണ് ഏലക്ക ബാഗിൽ. ഇതെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് തോക്ക്, ഈ മോഷണം. ഇടയ്ക്കിടയ്ക്ക് ബാഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ നന്നായിരിക്കും. ഒരു പിന്നും കിട്ടിയിട്ടുണ്ട്. ഞാനിനി എനിക്ക് ബാഗില്ല, ബാഗ് വേണ്ട. എനിക്ക് പേഴ്സ്, ചേട്ടായുടെ ഒരു കബോർഡ് ഉണ്ട്. കബോർഡ്, ചേട്ടയുടെ ഡ്രസ്സും ചേട്ടയുടെ സാധനങ്ങളും ഒക്കെ വെക്കുന്ന ഒരു കബോർഡ്. അത് ഞാൻ നിങ്ങളെ, നീ നാണം കെടും. ഞാൻ പറയാണ് നീ നാണം കെടും. നോക്കട്ടത്, അത് ഞാൻ ഒരു ദിവസം നിങ്ങളെ ഓപ്പൺ ആക്കി തരാം. കബോർഡ് ടൂർ എന്ന് പറഞ്ഞ് ഞാനൊരു ടൂർ ഏർപ്പാടൊക്കെ ഉണ്ട് കബോർഡിലേക്ക്. ഇവള് തന്നു ഇവള് നാണം കെടും, തന്നെ പോയിടത്തു. ഓക്കെ, അപ്പം ചിപ്പിയുടെ ബാഗിലേക്ക് ഞാൻ സാമാനങ്ങളെല്ലാം തന്നെ പറക്കിയിടാണ്. നമ്മൾ സാധനം എടുത്ത് കഴിഞ്ഞാൽ തിരിച്ച് പറക്കണമെന്നാണ് അതെന്റെ ആശാർമാര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഉദ്ദേശിച്ച അത്രയും അടിപൊളിയായില്ലെങ്കിലും കുറച്ചൊക്കെ ബാഗിലുള്ള സാധനങ്ങൾ എനിക്ക് കാണാൻ പറ്റി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിനക്ക് പ്രതിഷേധമൊന്നും ഇല്ലല്ലോ? നോ, നെവർ. ചിപ്പിക്ക് അങ്ങനെ എന്റെ ആവശ്യം. ഇനിയൊരു പുതിയ ചലഞ്ച് കാണിക്കാൻ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കാണിക്കും. അതുവരെ ബൈ ബൈ. മൂടൊക്കെ മാറിയിട്ട് ദൈവമേ. ഓക്കെ, ബൈ.